Krishna Krishna Hare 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 Rama Hare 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 Rama Hare Krishna Rama Krishna Hare Hare Krishna Hare Rama Hare Rama Hare Rama Hare Hare Krishna Rama Krishna Hare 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 Rama Hare Rama Hare Krishna Krishna Hare Hare Rama Hare Rama Hare Krishna Krishna Hare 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 Rama Hare Rama, Rama Rama, Hare Hare, Hare Hare Krishna, Krishna Krishna, Hare Krishna, Krishna Hare Hare. Hare Krishna Hare Krishna. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimirandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prasthaya Bhutale Srimade Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavati Paschatya Deshatarine. Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Sri Sri Radha Govinda Temple ISKCON Mangalore Bhagavad Gita ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് അധ്യായം 9 ഒമ്പതാമത്തെ അധ്യായം തുടങ്ങാണ്. രാജവിദ്യ രാജഗുഹ്യ യോഗം അധ്യായം 9 അല്ലെ. 8ാമത്തെ അധ്യായം മനസ്സിലായ എല്ലാവർക്കും? 7ഉം 8ഉം അധ്യായത്തില് ഭഗവാൻ കുറെ കാര്യങ്ങൾ രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു അല്ലെ. അതായത് മരണസമയത്ത് ഭഗവാനെ സ്മരിക്കുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ച്. നമുക്ക് ഏറ്റവും ആവശ്യം എന്താണ്? മരണസമയത്ത് ഭഗവാൻ ഓർക്കാൻ സാധിച്ചാലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. ഭഗവാൻ നമുക്ക് പറഞ്ഞത് അത്രയും രഹസ്യമായിട്ടുള്ള കാര്യങ്ങള്, പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് 7ാമത്തെ 8ാമത്തെ അധ്യായത്തില് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറഞ്ഞു തന്നു കുറച്ച്. അതൊക്കെ 7ലും 8ലും പറഞ്ഞത് അത്രയും രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് പറഞ്ഞു തന്നത്. അപ്പൊ ഇനി അതിനേക്കാൾ രഹസ്യമായിട്ടുള്ള കാര്യമാണ് എന്തിനു പറഞ്ഞത്? ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യം. അതാണ് ഈ അധ്യായത്തിൽ 9ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. നമ്മുടെ രാജവിദ്യ രാജഗുഹ്യ രോഗം രാജവിദ്യ എന്താണ്? വിദ്യകളുടെ രാജാവ്. രാജഗുഹ്യം രഹസ്യങ്ങളിൽ ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യമാണ് ഈ അധ്യായത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. 9ാമത്തെ അധ്യായത്തില്. ഹരേ കൃഷ്ണ. അതീവ രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ അതാണ് 9ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. 9ാമത്തെ അധ്യായത്തിൽ ആകെ 34 ശ്ലോകങ്ങളാണുള്ളത്. അതില് 1 മുതൽ 3 വരെയുള്ള ശ്ലോകങ്ങള് കൃഷ്ണകഥാശ്രവണം, അതിന്റെ യോഗ്യതകളും അയോഗ്യകളെ കുറിച്ച് പറയുന്നു. 4 മുതൽ 10 വരെ ഭൗതിക ലോകവുമായിട്ടുള്ള ഭഗവാന്റെ അചിന്ത്യ ഭേദ ബന്ധത്തെ കുറിച്ച് പറയുന്നു. 11 മുതൽ 15 വരെ ഭഗവാനെ ആരാധിക്കുന്നവരും ആരാധിക്കാത്തവരെ കുറിച്ച് പറയുന്നു. 16 മുതൽ 25 വരെ ആരാധനയുടെ ഏറ്റവും പരമോന്നതനായിട്ടുള്ള വസ്തുവാണ് ഭഗവാൻ എന്ന് പറയുന്നു. 26 മുതൽ 34 വരെ ഭഗവാനെ നേരിട്ട് ആരാധിക്കുന്നതിന്റെ മഹത്വത്തെ കുറിച്ച് പറയുന്നു. അങ്ങനെ 34 ശ്ലോകങ്ങൾ 5 ഭാഗങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. 1ാമത്തെ ഭാഗം ഭഗവാനെ കുറിച്ച് ഇപ്പൊ കേൾക്കുന്നവരുടെ യോഗ്യതകളും അയോഗ്യതകളും. അതാണ് ആദ്യത്തെ ഭാഗത്തിൽ പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച. ഇദം ദൂതേ മുഖ്യതമം പ്രവിക്ഷ്യാമ്യാനസൂയവേ. ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാതോ മോക്ഷ്യസേ. ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതീവ രഹസ്യമായി ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് നിനക്ക് മുക്തനാകാനായിട്ട് സാധിക്കും. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, നീ ഒരിക്കലും എന്തായിട്ടില്ല? എന്നിൽ അസൂയാലുവായിട്ടില്ല. അതുകൊണ്ടാണ് നിനക്ക് ഈ രഹസ്യമായിട്ടുള്ള ജ്ഞാനവും വിജ്ഞാനവും ഞാൻ നിന്നെ ഗ്രഹിപ്പിക്കുന്നത്. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് എന്ത് സാധിക്കും? ഭൗതികമായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതുകൊണ്ടാണ് നിനക്ക് ഈ രഹസ്യമായിട്ടുള്ള ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് കേൾക്കും തോറും അർജുനന് ഭഗവാൻ ഒരിക്കലും എന്ത് തോന്നിയിട്ടില്ല? അസൂയ തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഭഗവാൻ അർജുനന് ഈ രഹസ്യങ്ങളിൽ ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യം ഇപ്പോൾ പറഞ്ഞു കൊടുക്കുന്നത്. ആദ്യം രഹസ്യങ്ങൾ പറഞ്ഞു കൊടുത്തു, പിന്നെ കുറച്ചും കൂടി രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇപ്പൊ ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ് എന്ത് പറഞ്ഞു കൊടുക്കുന്നത്? ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്.
അപ്പൊ ഭഗവാനോട് ഒരിക്കലും അർജുൻ അസൂയ തോന്നാത്തത് കൊണ്ടാണ് ഭഗവാൻ ഇപ്പൊ ഇത് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ഒന്നാമത്തെ അധ്യായങ്ങൾ ഇതിൽ പറയുന്നത് രഹസ്യം, രഹസ്യതരം, അതീവ രഹസ്യം. അപ്പൊ 3 തരത്തില്. അപ്പൊ ഫസ്റ്റത്തെ അധ്യായത്തിൽ എന്താണ്? ആമുഖം. ആമുഖത്തില് നമുക്കറിയാം ഭഗവത്ഗീതയിലേക്കുള്ളൊരു വഴികാട്ടിയായിരുന്നത് ഭഗവത്ഗീത. ഭഗവത്ഗീത എന്താ പറയാ, അതായത് നമുക്ക് ആ ഭഗവത്ഗീത ഉപദേശങ്ങൾ തുടങ്ങാനായിട്ടുള്ള അർജുനന്റെ വിഷമങ്ങളും ഒക്കെയാണ് എന്തിൽ പറഞ്ഞത്? നമ്മള് ഒന്നാമത്തെ അധ്യായത്തിൽ പറഞ്ഞത്. ഒന്നാമത്തെ അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ എന്ത് പറഞ്ഞു? പിന്നത്തെ അധ്യായത്തിലേക്ക് പോയപ്പോ അധ്യായം 1 നമുക്ക് ആമുഖം, അതായത് അർജുനന്റെ വിഷാദവും പിന്നെ അതുപോലെ തന്നെ ഭഗവാന്റെ ഉപദേശം തുടങ്ങിയിട്ടില്ല, അർജുനന്റെ വിഷാദങ്ങളും ആ കുരുക്ഷേത്ര യുദ്ധത്തിലെ നിരീക്ഷണങ്ങളൊക്കെ, അതായത് ഭഗവത്ഗീതയിലേക്ക് പ്രവേശിക്കുകയാണ് എന്തിലൂടെ? ഒന്നാമത്തെ അധ്യായത്തിലൂടെ നമ്മൾ ഗീതയിലേക്ക് പ്രവേശിച്ചു. 2-3 അധ്യായത്തില് ഭഗവാൻ എന്ത് ചെയ്തു? ആ ജ്ഞാനം കൊടുത്തു, രഹസ്യമായ കാര്യങ്ങൾ ആദ്യം പറഞ്ഞു കൊടുത്തു. അതായത് നമ്മൾ ആരാണ്? ശരീരമല്ല ആത്മാവാണെന്ന് പറഞ്ഞു കൊടുത്തു. പിന്നെ കർമ്മയോഗത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച്, കർമ്മം ചെയ്യണം, ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം, കർമ്മം ഉപേക്ഷിക്കാൻ പാടില്ല, നമ്മൾ നിർബന്ധമായിട്ടും കർമ്മം ചെയ്യണം, പക്ഷെ അത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം എന്നുള്ള രഹസ്യമായ കാര്യങ്ങൾ ഭഗവാൻ 2-3 അധ്യായത്തിൽ പറഞ്ഞു കൊടുത്തു. 7-8 അധ്യായത്തില് അതിനേക്കാൾ രഹസ്യമായിട്ടുള്ള മോർ സീക്രട്ട്, ഒന്നാമത്തെ സീക്രട്ട് പറഞ്ഞു കൊടുത്തു, രണ്ടാമത്തേല് മോർ സീക്രട്ട് പറഞ്ഞു കൊടുത്തു. അതായത് എന്താണ് പറഞ്ഞത്? കൃഷ്ണാവബോധത്തെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. കൃഷ്ണാവബോധത്തോടെ മരണം സംഭവിച്ചാലാണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത്. ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ പ്രാപിക്കുന്നതിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? ആ മരണസ്ഥലത്ത് നമുക്ക് ഓർക്കാൻ സാധിക്കണം. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് എന്തിൽ പറഞ്ഞു തന്നു? 7-8 അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നു, രഹസ്യതരമായിട്ടുള്ള കാര്യങ്ങൾ. ഇനി ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യമാണ് എന്തിൽ പറയുന്നത്? 9-ാമത്തെ അധ്യായത്തിൽ മോർ സീക്രട്ട്, അല്ലെ മോസ്റ്റ് സീക്രട്ട്. മോർ സീക്രട്ട് കഴിഞ്ഞു മോസ്റ്റ് സീക്രട്ട് ആയിട്ടുള്ള ടോപ്പ് സീക്രട്ട് ആണ് നമുക്ക് 9 പറയുന്നത്. ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്താണത്? ഭക്തി യുഗത്തെ കുറിച്ച്, ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് എന്തിൽ പറയുന്നത്? ഈ അധ്യായത്തിൽ പറയുന്നത്. കാരണം ആ ഭക്തിയോടെ ആയിരിക്കണം നമ്മൾ ഭഗവാനെ പ്രാപിക്കാൻ നമുക്ക് സാധിക്കുന്നത്. അനന്യ ഭക്തി എന്ന് പറയുന്നത്, അതായത് വേറെ ഒന്നിനെ കുറിച്ച് നമുക്ക് ചിന്തയില്ലാതെ നമുക്ക് എന്തുമാത്രമേ ഉള്ളൂ? ഭഗവാനെ മാത്രം ആശ്രയിക്കാം. വേറെ ഒന്നിലേക്ക് നമ്മൾ ശ്രദ്ധ പോകുന്നില്ല, വേറെ ഒരു ലക്ഷ്യവും ഇല്ല, ഭഗവാനിൽ മാത്രം ഉറച്ചിട്ടുള്ള ഭക്തിയാണ് എന്ത്? അനന്യ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ അതാണ് നമ്മൾ ഏത് അധ്യായത്തിൽ പഠിക്കുന്നത്? 9-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ആദ്യം രഹസ്യമായ കാര്യങ്ങൾ പറഞ്ഞു, പിന്നെ രഹസ്യതരമായിട്ടുള്ളത്, ഏറ്റവും അതീവ രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. നമ്മൾ പറഞ്ഞു രാജവിദ്യ, രാജഗുഹ്യ യോഗം. എന്തുകൊണ്ടാണ് ഭഗവാൻ അത് പറഞ്ഞു കൊടുക്കുന്നത് ഇവിടെ? ഭഗവാനിൽ ഒരിക്കലും അർജുനന് അസൂയയില്ലാത്തത് കൊണ്ട്. അപ്പൊ അത് സ്വീകരിക്കുന്ന ശരിയായ മാർഗം എങ്ങനെയാണ്? ശരിയായ ശ്രവണത്തിലൂടെയാണ് അത് ശ്രവിക്കേണ്ടത്. അതായത് നമുക്ക് ആ ശ്രവണം 3 തരത്തിൽ നമുക്ക് ചെയ്യാം. ഒന്ന്, ഒരു ചെവി കൂടെ കേട്ട് നമുക്ക് അടുത്ത ചെവി കൂടെ കളയാം. ഒന്ന് ചെവിയിലൂടെ കേട്ട് വായിലൂടെ കളയാം. മൂന്നാമത്തത് നമുക്ക് ചെവിയിലൂടെ കേട്ടത് ഹൃദയത്തിൽ സൂക്ഷിക്കാം. എങ്ങനെയാണ് നമ്മൾ ശ്രവിക്കേണ്ടത്? ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട്. ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഭഗവാനെ കുറിച്ച് പറയുന്ന കാര്യങ്ങള് നമ്മൾ ശ്രവിക്കേണ്ടത്. നമ്മളത് കേട്ട് നമ്മളെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെക്കണം. അപ്പൊ ഇത് ചെയ്യുന്നത് കൊണ്ടുള്ള മോചനം എന്താണ്? ഭൗതികമായിട്ടുള്ള ജീവിതത്തിലെ ഭൗതിക ദുരിതങ്ങളിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കും. ഭൗതിക ജീവിതത്തിലെ ദുരിതങ്ങളിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് നമുക്ക് കിട്ടുന്നത്. രാജവിദ്യ രാജഗുഹ്യം പവിത്രാമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തും അവ്യയം. ഇതവിടെ പറഞ്ഞത് രാജവിദ്യ. ഈ ജ്ഞാനം രാജവിദ്യയാണ്, ഏറ്റവും പവിത്രമായതാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നത് കൊണ്ട് രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യവും ധർമ്മത്തിന്റെ പരിപൂർണതയുമാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. അപ്പൊ ഈ ജ്ഞാനം എങ്ങനെയാണ്? രാജവിദ്യയാണിത്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യമായിട്ടുള്ളതും ഏറ്റവും പവിത്രമായിട്ടുള്ളതുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് എങ്ങനെയാണത്? ധർമ്മത്തിന്റെ പരിപൂർണതയുമാണ്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ് എന്ത്? ഈ എന്താ പറയുന്നത്? ഭക്തിയുടെ സേവനം എന്ന്. അപ്പൊ ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. സേവനമാണ് ഭക്തിയുടെ സേവനം, അത് രാജവിദ്യയാണ്. അപ്പൊ വിദ്യകളുടെ ഏറ്റവും വിദ്യകളിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്താ പറയുക, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, അതാണ് പറയുന്നത് ഇവിടെ. വിദ്യകളില് ഏറ്റവും
പ്രധാനപ്പെട്ടത് എന്താണ് നമ്മൾ ചെയ്യുന്നത്? ഭഗവാന്റെ സേവനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രവൃത്തി എന്ന് പറയുന്നത്. നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ ഏറ്റവും ചെയ്യുന്ന പ്രധാനപ്പെട്ട കർമ്മം എന്ന് പറയുന്നത് ഭഗവാന് സേവനം ചെയ്യാന്നുള്ളത്. അപ്പൊ അതാണ് വിദ്യകളുടെ രാജ്യവിദ്യയാണ്, പവിത്രമായിട്ടുള്ളതുമാണ്, നേരിട്ട് സാക്ഷാത്കാരം നേടുന്നതാണ്. അത് ആത്മസാക്ഷാത്കാരം നേടാൻ നേരിട്ട് സാധിക്കുന്നതാണ് എന്ത്? ഭക്തിയുടെ സേവനത്തിലൂടെ. പിന്നെ അത് ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. നമ്മുടെ മനുഷ്യന്റെ പരമമായ ധർമ്മം എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാന്റെ സേവനമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതെങ്ങനെയാണ്? ധർമ്മത്തിന്റെ പരിപൂർണതയാണ്, ശാശ്വതമായിട്ടുള്ളതും സന്തോഷത്തോടെ ചെയ്യാൻ സാധിക്കുന്നതുമാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ഇതിന്റെ അതീവ രഹസ്യമായ ജ്ഞാനം, രാജ്യവിദ്യ. അപ്പൊ വിദ്യകളുടെ രാജാവാണെന്ന് പറഞ്ഞില്ലേ? നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ പ്രവൃത്തിയാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. മുൻപ് ഉന്നയിച്ച എല്ലാ സിദ്ധാന്തങ്ങളുടെയും തത്വചിന്തകളുടെയും രത്നചുരുക്കമാണിത്. ഇവിടെ ജീവാത്മാവിന്റെ പ്രവർത്തനങ്ങൾ ഇത് സൂചിപ്പിക്കും. അപ്പൊ പ്രവർത്തികളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്, ഈ രാജ്യവിദ്യ കൊണ്ട് സൂചിപ്പിക്കുന്നത്. രാജഗുഹ്യമാണത്. അപ്പൊ ഏറ്റവും പരമരഹസ്യമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് എന്ത്? ഈ പറഞ്ഞ ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞത് രാജവിദ്യയാണ്, രാജഗുഹ്യമാണ് എന്ന് പറയാം. അതീവ രഹസ്യമായി ജ്ഞാനത്തിന്റെ മഹത്വം എന്തൊക്കെയാണത്? ഇത് ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. അപ്പൊ മനുഷ്യന്റെ പരമമായ ധർമ്മം എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാനെ സേവനം ചെയ്യാന്നുള്ളതാണ്. അപ്പോ ആ ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. അതെങ്ങനെയാണ്? സുസുഖം, സന്തോഷത്തോടെ ചെയ്യാൻ പറ്റുന്നതാണ്, അവ്യയമാണ്, ശാശ്വതമായിട്ടുള്ളത്. അപ്പൊ സന്തോഷത്തോടെ ചെയ്യാവുന്നതും ശാശ്വതമായിട്ടുള്ളതുമാണ് എന്ത്? ഈ പറഞ്ഞ രാജവിദ്യ, രാജഗുഹ്യയോഗം. അതായത് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് ധർമ്മത്തിന്റെ പരിപൂർണതയും സന്തോഷത്തോടെ ചെയ്യാൻ സാധിക്കുന്നതും ശാശ്വതമായിട്ടുള്ളതാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അശ്രദ്ധദാന പുരുഷ ധർമ്മസ്യാപരം തപ അപ്രാപ്യമാം നിവർത്തന്തേ മൃത്യു സംസാര വർത്തനി. ഈ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഇതിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പൊ അതുകൊണ്ട് അവർക്ക് എന്ത് സംഭവിക്കും? ഈ ഭൗതിക ലോകത്തിലെ ഈ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് അവർക്ക് വീണ്ടും എത്താനായിട്ട് അവർക്ക് സാധിക്കും. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് അവർക്ക് എന്ത് സാധിക്കാണ്? ഈ ഭൗതിക ലോകത്തില് ജനന മരണങ്ങളുടെ വഴിയിലേക്ക് അവര് വീണ്ടും എത്താണ് ചെയ്യുന്നത്. ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസം ഇല്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല. ഭൗതിക ലോകത്തില് ഈ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് അവർ വീണ്ടും എത്തേണ്ടി വരും. എങ്ങനെയുള്ളവർക്കാണ്? ഭക്തിയുടെ സേവനത്തില് വിശ്വാസമില്ലാത്തവര് വീണ്ടും എവിടെ തന്നെ ജന്മം എടുക്കും? ഈ ഭൗതിക ലോകത്തിൽ തന്നെ ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അതായത് ഒരു വൃക്ഷത്തിന്റെ വേരില് വെള്ളം ഒഴിക്കുമ്പോൾ ആ വൃക്ഷത്തിന്റെ എല്ലാ ഭാഗത്തേക്കും ആ വെള്ളം കിട്ടും, അതായത് അതിന്റെ ഗുണം കിട്ടും. അതുപോലെ തന്നെ നമ്മളൊരു ആഹാരം കഴിക്കുമ്പോൾ വയറിന് ആഹാരം കൊടുത്തു കഴിഞ്ഞാല് ശരീരത്തിന്റെ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും എന്ത് കിട്ടും? അതിന്റെ ഉപയോഗം നമുക്ക് നടക്കും. അതേപോലെ തന്നെയാണ് ഭഗവാനെ സേവിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എല്ലാ ജീവാത്മാക്കൾക്കും എന്താണ്? സംതൃപ്തി കിട്ടും. ദേവന്മാരുൾപ്പെടെയുള്ള എല്ലാ ജീവാത്മാക്കൾക്കും സംതൃപ്തി എന്തുകൊണ്ട് കിട്ടും? ഭഗവാനെ സേവിക്കുന്നത് കൊണ്ട് കിട്ടും. അപ്പൊ നമ്മൾ പ്രത്യേകം ഓരോരുത്തരെ സേവിക്കേണ്ട ആവശ്യമില്ല. ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടാൽ തന്നെ എല്ലാവർക്കും സേവനത്തിന്റെ സംതൃപ്തി അനുഭവിക്കാനായിട്ട് സാധിക്കും. അത് വിശ്വസിക്കാത്തവർക്ക് എന്തില്ല? പിന്നെ അതിന്റെ ഗുണങ്ങൾ കിട്ടാനായിട്ട് പോകുന്നില്ല. ഇനി അടുത്ത ഭാഗം 4 മുതൽ 10 വരെയുള്ള ശ്ലോകത്തില് എന്താ പറഞ്ഞത്? ഭൗതികമായിട്ട് ലോകവുമായിട്ടുള്ള ഭഗവാന്റെ അചിന്യ ആ ഭേദബന്ധത്തെ കുറിച്ച് പറയാണ്. മയാ മത്തതമിതം സർവം ജഗദവ്യക്ത മൂർത്തിന മസ്താനി സർവഭൂതാനി ന ചാഹം തേഷാവസ്ഥിത. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നത് അവ്യക്തമായ രൂപത്തിൽ ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കാണ്. എല്ലാതും ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്, പക്ഷെ ഭഗവാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. കാരണം എന്താണ്? നമുക്കറിയാം നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? അപൂർണമായിട്ടുള്ളതാണ്. നമുക്ക് ഭഗവാനെ നമ്മുടെ മുന്നിൽ ഭഗവാൻ വന്നാലും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അപ്പോ നമുക്ക് അവ്യക്തമായ രീതിയിലാണ് ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നത്. ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവം ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. അപ്പൊ ഭഗവാനാണ് ഇതിന്റെ നേതാവ് എന്ന് പറയാം. ഇതിന്റെ സ്രഷ്ടാവ് ഭഗവാനാണ്. പക്ഷെ ഭഗവാനിലാണ് ഇതെല്ലാം സ്ഥിതി ചെയ്യുന്നത്. ആരിലാണ്? ഭഗവാനിലാണ്. ഭഗവാൻ അതിലല്ല സ്ഥിതി ചെയ്യുന്നത്. അതായത് ഇവിടെ ഒരു നമുക്ക് എന്താ പറയണത്? ഒരു രാജാവ് രാജ്യത്തിന്റെ ഭരണത്തലവനായിരിക്കും. ആ പല വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നതാണ് രാജാവ്. ആ
എല്ലാതും എങ്ങനെയായിരിക്കും? രാജാവിന്റെ തന്നെ അധികാരത്തിലായിരിക്കും. ഈ നിയമങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടുള്ള രാജാവായിരിക്കും. ആ രാജാവിന്റെ നിയന്ത്രണത്തിൽ, അധികാരത്തിലായിരിക്കും ഇതെല്ലാം വരുന്നത്. പക്ഷെ നേരിട്ട് രാജാവ് എല്ലാം കൈകാര്യം ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. പക്ഷെ രാജാവിന്റെ നിയന്ത്രണത്തിലൂടെയാണ് എല്ലാ കാര്യങ്ങളും പോകുന്നത്. പക്ഷെ എല്ലാം നേരിട്ട് ആര് കൺട്രോൾ ചെയ്യണമെന്നില്ല? രാജാവ് കൺട്രോൾ ചെയ്യണമെന്നില്ല. അപ്പൊ അതേപോലെ തന്നെയാണ് ഭഗവാനും. ഭഗവാൻ എങ്ങനെയാണ്? ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടി ഭഗവാനാണ്. എല്ലാം ഭഗവാൻ നിന്നാണ് വരുന്നത്. അപ്പൊ ഭഗവാന്റെ നിയന്ത്രണത്തിൽ തന്നെയാണിത്. പക്ഷെ ഭഗവാൻ എന്ത് ചെയ്യാണിത്? ഭഗവാന്റെ ശക്തികളുടെ സങ്കലനമുണ്ട്. ഭഗവാന്റെ ശക്തികളാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഭഗവാന്റെ രൂപവിസ്തരണങ്ങളെ കൊണ്ടാണ് ഭഗവാൻ ഇതൊക്കെ ചെയ്യിക്കുന്നത്. എല്ലാം പക്ഷെ ആരുടെ നിയന്ത്രണത്തിൽ തന്നെയാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിൽ തന്നെ ആണ്. നച്ചാമസ്താനി ഭൂതാനി പശ്യമേ യോഗമൈശ്വര്യം ഭൂതപൃന്നച്ച ഭൂതസ്ഥോ മമാത്മാ ഭൂതഭാവന. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. എന്റെ യോഗ പ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. അപ്പൊ ഭഗവാൻ പറയുന്നത് സൃഷ്ടിജാലങ്ങളൊന്നും ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നില്ല. ഭഗവാന്റെ യോഗ പ്രഭാവം പറയാണ്. എല്ലാതും സർവഭൂതങ്ങളുടെ പരിപാലകൻ ഭഗവാനാണ്, സർവവ്യാപിയാണ് ഭഗവാൻ. പക്ഷെ ഭഗവാൻ ഒരിക്കലും എന്തല്ല? ഈ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല, മറിച്ച് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം ആരാണ്? ഭഗവാനാണ്. ഈ പ്രപഞ്ചത്തിന്റെ അംശമല്ല ഭഗവാൻ. ഈ പ്രപഞ്ചം ഉത്ഭവിക്കുന്നത് തന്നെ ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണെന്ന് ഭഗവാനോട് പറയുന്നത്. അപ്പൊ ഈ പ്രപഞ്ചത്തിൽ നിന്ന് വ്യത്യസ്തനാണ് കൃഷ്ണൻ. എങ്കിലും എല്ലാറ്റിനും ആശ്രയസ്ഥാനവും ഇതിനെയാണ് ഇവിടെ ഐശ്വര്യമായ യോഗം അഥവാ ഭഗവാന്റെ യോഗാശക്തി എന്ന് പറയുന്നത്. അപ്പൊ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്നും വ്യത്യസ്തനാണ്. ഭൗതിക പ്രപഞ്ചത്തിന്റെ എല്ലാവരുടെയും ആശ്രയസ്ഥാനം ഭഗവാനാണ്. ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ നിന്നും വ്യത്യസ്തനുമാണ്. പക്ഷെ എല്ലാത്തിന്റെയും ഉത്ഭവം ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പറഞ്ഞു, ഇവിടെയാണ് എന്ത് പറയണത്? ഐശ്വര്യമായ യോഗം അല്ലെങ്കിൽ ഭഗവാന്റെ യോഗാശക്തി എന്ന് പറയുന്നത്. കാരണം എല്ലാത്തിന്റെയും ആശ്രയം ഭഗവാൻ തന്നെയാണ്. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? ഈ പ്രപഞ്ചത്തിൽ നിന്നും വ്യത്യസ്തനുമാണ് ഭഗവാൻ. അപ്പൊ ഭഗവാന്റെ യോഗാശക്തിയുടെ പ്രഭാവമാണ് നമുക്കവിടെ ഭഗവാൻ പറയുന്നത്. യഥാകാശസ്ഥിതോ നിത്യം, അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് പറയണം. അപ്പൊ എന്താണെന്നുള്ള നമുക്ക് ക്ലിയർ ആക്കി തരാൻ ഇവിടൊക്കെ. യഥാകാശോസ്ഥിതോ നിത്യം വായു സർവത്ര ഗോമഹാൻ തഥാ സർവാണി ഭൂതാനി മത്സാനീത്യുപധാരയ. ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. അപ്പോ കാറ്റ്, വായു ഉണ്ടല്ലോ, ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ആ വായു എന്ത് ചെയ്യാണ്? കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കും. അപ്പോ നമുക്ക് എന്താണ്? നമുക്ക് ആ കാറ്റ് ശരിക്കും ഒരിക്കലും എവിടെ നിന്ന് മാറുന്നില്ല. ആകാശത്തിൽ നിന്ന് ആ കാറ്റ് പോകുന്നില്ല. പക്ഷെ എല്ലായിടത്തും അതിന്റെ സ്വാധീനം, നമുക്ക് സാമീപ്യം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വസ്തുക്കൾ ചലിക്കുമ്പോൾ ആ കാറ്റിന്റെ സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ എല്ലാ സൃഷ്ടികളും എല്ലാതും എക്കാലത്തും ആരിലാണ് വിശ്രമിക്കുന്നത്? എല്ലാം ഭഗവാനിലാണ് വിശ്രമിക്കുന്നത്. പക്ഷെ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല? നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്ന് മാത്രം. പക്ഷെ എല്ലാത്തിന്റെയും സൃഷ്ടിയും എക്കാലത്തും ആരിൽ തന്നെയാണ്? ഭഗവാനിൽ തന്നെയാണ്. അത് വിശ്രമിക്കുന്നതും ആരിൽ തന്നെയാണ്? ഭഗവാനിൽ തന്നെയാണ്. വായുവിന്റെ ചലനം സർവ്വ പദാർത്ഥങ്ങളുടെയും ചലനത്തിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അത്രയും മഹത്തരമാണ് വായു. എങ്കിലും അത് ആകാശത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. അതിനപ്പുറം അത് കടക്കുന്നില്ല. അതേപോലെ തന്നെ വിസ്മയാവഹമായി പ്രത്യക്ഷ പ്രപഞ്ചം ഭഗവത് ഇച്ഛയാൽ നിലനിൽക്കുന്നതാണ്. എല്ലാം അതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഭഗവാന്റെ ഹിതമനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടിക്ക് പോലും ഇളകാൻ സാധിക്കില്ല. അപ്പൊ ഒരു പുൽക്കൊടിക്ക് പോലും ഈ ഭൗതിക പ്രപഞ്ചത്തില് ഭഗവാന്റെ ഇച്ഛ അനുസരിക്കാതെ ഇളകാനായിട്ട് സാധിക്കില്ല. അപ്പൊ എല്ലാത്തിനും നിയന്ത്രിക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. സർവഭൂതാനി കൗന്ദേയ പ്രകൃതിം യാന്തി മാമികാം കൽപക്ഷയെ പുനഃസ്ഥാനി കൽപാദൗ വിസൃജാമ്യഹം. കുന്തിപുത്ര, ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എന്റെ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ കൽപ്പം എന്ന് വെച്ചാൽ നമുക്കറിയാം അല്ലെ, ബ്രഹ്മാവിന്റെ ഒരു പകലിനാണ് കൽപ്പം എന്ന് പറയുന്നത്. അപ്പൊ ഒരു കൽപ്പം കഴിയുമ്പോൾ, അതായത് ബ്രഹ്മാവിന്റെ ഒരു പകല് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെ ഒരു പ്രളയം സംഭവിക്കും. ആ പ്രളയത്തിൽ ഇതെല്ലാം ആരിലേക്ക് പോകും? ഭഗവാനിലേക്ക് പോകും. അത് കഴിഞ്ഞ് കൽപ്പം കഴിഞ്ഞ് പിറ്റേ ദിവസം വീണ്ടും പിന്നെ ഇന്നത്തെ കൽപ്പം കഴിഞ്ഞ് രാത്രി വന്നു, പിറ്റേ കൽപ്പം വരുമ്പോ വീണ്ടും ഇത് മുഴുവൻ എന്ത് സംഭവിക്കും? വീണ്ടും ഇതൊക്കെ ആവിർഭവിക്കുകയും ചെയ്യും. അപ്പൊ ഇതൊക്കെ നടക്കുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ ശക്തി കൊണ്ടാണ് ഇതെല്ലാം നടക്കുന്നത്. പ്രകൃതിം സോമവഷ്ടഭ്യ വിസർജാമി പുനഃ ഭൂതഗ്രാമമിമം കൃഷ്ണം അവശ്യം പ്രകൃതേർവശാത്.
പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞതിന് തന്നെ പറയാണ്, അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ നമ്മൾ പറഞ്ഞ ഒരു കൽപ്പം കഴിയുമ്പോൾ, അതായത് ബ്രഹ്മാവിന്റെ ഒരു പകല് കഴിയുമ്പോൾ പ്രളയം സംഭവിക്കുമ്പോൾ ഇതെല്ലാം ഭഗവാന്റെ ഉള്ളിലേക്ക്, വായ്ക്കുള്ളിലേക്ക് പോകും. പിറ്റേന്ന് അന്ന് രാത്രി കഴിഞ്ഞ് പിറ്റന്നാൾ വീണ്ടും കൽപ്പം പകല് വരുമ്പോ ബ്രഹ്മാവിന്റെ ദിവസം തുടങ്ങുമ്പോ വീണ്ടും ഇതൊക്കെ ആവിർഭവിക്കുകയും ചെയ്യും. അപ്പൊ ഇത് ആവിർഭവിക്കുന്നു, തിരോഭവിക്കുന്നു. രാത്രിയാവുമ്പോ ബ്രഹ്മാവിന് രാത്രിയാവുമ്പോ ഇതൊക്കെ ഭഗവാനിലേക്ക് പോകും, ബ്രഹ്മാവിന് പകലാവുമ്പോ ഇതൊക്കെ വീണ്ടും വരികയും ചെയ്യും. ഇതൊക്കെ ആരുടെ ഇച്ഛയ്ക്കനുസരിച്ച് ആരിലാണ് നടത്തുന്നതൊക്കെ? ഇതൊക്കെ ഭഗവാനിൽ തന്നെയാണ് നടക്കുന്നത്. അത് ഭൗതിക പ്രപഞ്ചത്തിലാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്കറിയാം, ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ നിയന്ത്രണങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് ആരിലൂടെയാണ്? ഭഗവാന്റെ പുരുഷ വിസ്തരണങ്ങളിലൂടെയാണ്. പുരുഷ വിസ്തരണങ്ങൾ ആരൊക്കെയാണ്? കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. കാരണോദകശായ വിഷ്ണു ആണ് എന്ത്? ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ആ പ്രപഞ്ചത്തിലെ ഓരോ പ്രപഞ്ചത്തിന്റെയിലും വിഷ്ണു രൂപത്തിൽ ആര് പ്രവേശിക്കും? ഗർഭോദകശായ വിഷ്ണു പ്രവേശിക്കും. അങ്ങനെയാണ് ആ പ്രപഞ്ചത്തിന് എന്ത് നൽകുന്നത്? ഓരോ പ്രപഞ്ചത്തിനും ജീവൻ നൽകുന്നത്. അതിനുശേഷം ഓരോ പ്രപഞ്ചത്തിലും ഓരോ ജീവാത്മാക്കളുടെ ഉള്ളിലേക്ക് ആരായിട്ടിരിക്കും? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കും. അതാണ് ക്ഷീരോദകശായ വിഷ്ണു എന്ന് പറയുന്നത്. അപ്പൊ ഈ 3 വിഷ്ണുമൂർത്തികളിലൂടെയാണ് ഈ പ്രപഞ്ചത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ആരിലൂടെയാണ്? ഈ 3 വിഷ്ണുമൂർത്തികളിലൂടെയാണ് ഭഗവാൻ ഈ പ്രവർത്തികളെല്ലാം നടത്തുന്നത്. നച്ച മാം താനി സർമാണി കർമ്മ നച്ച മാം താനി കർമാണി നിബധന്തി ധനഞ്ജയ ഉദാസീനവദാസീനം അസക്തം തേഷു കർമ്മസു. ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. അപ്പൊ ഭഗവാൻ പറഞ്ഞു ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഭഗവാനാണ്. എന്നല്ലേ ഇപ്പൊ കഴിഞ്ഞ 2-3 ശ്ലോകങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഭഗവാൻ പറയാണ്, പക്ഷെ ഈ കർമ്മങ്ങളൊന്നും ആരെ ബന്ധിക്കുന്നില്ല? ഭഗവാനെ ബന്ധിക്കുന്നില്ല. കാരണം ഭഗവാൻ ഒറ്റ പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെയാണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഈ പറഞ്ഞ പ്രവർത്തനങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. പക്ഷെ ഭഗവാൻ ഇതിനൊന്നും ബന്ധമില്ലാതെ ഉദാസീനനെ പോലെ, അതായത് യാതൊരു മമതയും ഇല്ല ഭഗവാന്. ഭഗവാൻ ഇതൊക്കെ ചെയ്യുന്നു എന്നല്ലാതെ ഭഗവാൻ എന്തില്ല? പ്രവർത്തിക്കുന്നു. ഒരു യന്ത്രം പോലെ എല്ലാം പ്രവർത്തിക്കുന്നു എന്നല്ലാതെ ഭഗവാൻ ഒരിക്കലും അതിനൊന്നും യാതൊരു ബന്ധമില്ലാത്ത രീതിയിൽ തന്നെയാണ് ഭഗവാന്റെ എല്ലാ പ്രവർത്തികളും നടക്കുന്നത്. അതായത് ന്യായസ്ഥനായിട്ടുള്ള ഒരു ഹൈക്കോടതി ജഡ്ജി, കോടതിയുടെ ജഡ്ജി നിയമങ്ങൾ നടപ്പിലാക്കും. പക്ഷെ ജഡ്ജി എങ്ങനെയാണ്? ഉദാസീനതയാണ്. കാരണം ആ ജഡ്ജി അതിൽ ലാഭമോ നഷ്ടമോ എന്തെങ്കിലും ഉണ്ടായാൽ അതൊന്നും ആരെ ബാധിക്കില്ല? ജഡ്ജിയെ ബാധിക്കില്ല. കാരണം ആ നിയമങ്ങൾ നടപ്പിലാക്കുന്നു എന്നുമല്ലാതെ ജഡ്ജിക്ക് അതിൽ വേറെ യാതൊരു പങ്കുമില്ല. അതേപോലെ തന്നെയാണ് ഇവിടെ ഭഗവാന്റെ സ്ഥിതിയും. ഭഗവാൻ എല്ലാ കർമ്മ മേഖലകളിലും അദ്ദേഹത്തിന്റെ കയ്യെത്തുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ആരെ ബാധിക്കില്ല? ഭഗവാനെ ബാധിക്കുന്നില്ല. മയത്തേക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശം അനുസരിച്ച് ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ ഭഗവാന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായിട്ടുള്ള ഈ ഭൗതിക പ്രകൃതി ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നത്. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നതാണ് ആര്? ഭഗവാൻ പറഞ്ഞതിൽ. അപ്പൊ എന്താണ്? ഭൗതിക പ്രകൃതി. അപ്പൊ ഭൗതിക പ്രകൃതി എല്ലാം ചെയ്യുന്നത് ആരുടെ നിർദ്ദേശപ്രകാരമാണ്? ഭഗവാന്റെ നിർദ്ദേശത്തിനനുസരിച്ചാണ്. ആ പ്രപഞ്ചം സൃഷ്ടിക്കുന്നതും അതുപോലെ തന്നെ സംഹരിക്കുന്നതും ഒക്കെ നടക്കുന്നെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ എന്ത് പറയുന്നു അതാണ് ആരനുസരിക്കുന്നത്? ഈ പ്രകൃതി അനുസരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നാണ് അത്. ഭഗവാന്റെ ആത്മശക്തിയാണ് ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞു. അത് ഭഗവാന്റെ നിർദ്ദേശത്തിനനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഒരാളുടെ മുന്നിൽ സുരഭിലമായ ഒരു പൂവിരിക്കുന്നു. ആ പൂവും അയാളുമായിട്ട് ഒരു വിധത്തിലും ബന്ധപ്പെട്ടിട്ടില്ലെങ്കിലും നമ്മുടെ ആ പൂവിന്റെ ആ മണം, ഗന്ധത്തെ അറിയാനായിട്ടുള്ള കഴിവ് നമുക്കുള്ളത് കൊണ്ട് നമുക്കത് അറിയാൻ സാധിക്കും. ആ ഘ്രാണശക്തിയും പൂവും രണ്ടും വ്യത്യസ്തങ്ങളാണ്. അത്തരം ഒരു ബന്ധമാണ് എന്ത്? ഭൗതിക പ്രപഞ്ചത്തിന് ഭഗവാനോടുള്ളത്. അപ്പൊ ഡയറക്റ്റ് അല്ല ബന്ധം. പക്ഷെ എന്താണ്? ഭഗവാൻ പറയുന്നത് അനുസരിച്ചാണ് ആര് ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നത്? ഭൗതിക പ്രകൃതി ഭഗവാന്റെ നിയന്ത്രണത്തിനനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. കൂടെ എന്താ പറയുന്നത്? ഒരു പൂവ് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ആ പൂവുണ്ടെന്ന് പൂവിനെ നമുക്ക് ഒരു വിധത്തിൽ ആ പൂവായിട്ട് ബന്ധമില്ലെങ്കിലും ഒരാളുടെ മുന്നിൽ ഒരു പൂവിരിക്കുന്നു, ആ പൂവായിട്ട് യാതൊരു ബന്ധവും ഇല്ല. പക്ഷെ നമുക്ക് എന്താണ്? നമുക്ക് ആ പൂവിന്റെ മണം അറിയാനായിട്ട് നമുക്ക് സാധിക്കും. ആ മണം
പൂവും രണ്ടും വ്യത്യസ്തങ്ങളാണ്. പൂവ് വേറെ, അതിന്റെ മണം വേറെ. ഘ്രാണശക്തി, പൂവല്ല, അതിന്റെ ഘ്രാണശക്തിയും പൂവും രണ്ടും വ്യത്യസ്തങ്ങളാണ്. അത്തരം ഒരു ബന്ധമാണ് എന്ത്, ഭൗതിക പ്രപഞ്ചമായിട്ട് ഉള്ളത്. അതായത് പൂവിന്റെ മണമാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത് അല്ലെ. പൂവ് വേറെയാണ്, ഘ്രാണശക്തി വേറെയാണ്. ആ ഘ്രാണശക്തി നമുക്ക് ഉള്ളത് കൊണ്ട് നമുക്ക് എന്ത് സാധിക്കാണ്, അതിന്റെ ആ സ്മെല്ല് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ രണ്ടും വ്യത്യസ്തമാണ്. അതേപോലെയാണ് എന്ത്, ഈ ഭൗതിക പ്രപഞ്ചത്തിന് ഭഗവാനായിട്ടുള്ള ബന്ധം. അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എല്ലാം ഭഗവാൻ ചെയ്യുന്നുണ്ടെങ്കിലും ഒന്നും ആരെ ബാധിക്കുന്നതല്ല, ഭഗവാനെ ബാധിക്കുന്നതല്ല. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ഭൗതിക പ്രകൃതി അത് ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കുക. ഭഗവാന്റെ ഇച്ഛയനുസരിച്ചല്ലാതെ ഭൗതിക പ്രകൃതിക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഭഗവാനെ ആരാധിക്കാത്തവരും ആരാധിക്കുന്നവരെയും കുറിച്ചാണ് ഇനി അടുത്ത ഭാഗത്തിൽ പറയുന്നത്. അവജാനന്തി മാ മൂഢ മാനുഷീം തനുമാശ്രിതം പരം ഭാവാമജാനന്തോ മമ ഭൂതാ മഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ മനുഷ്യരൂപത്തിൽ ഭഗവാൻ അവതരിക്കുമ്പോ മൂഢന്മാര് ഭഗവാനെ നിന്ദിക്കും. ഭഗവാന് എല്ലാറ്റിന്റെ എല്ലാറ്റിനും ഈശ്വരനായിട്ടുള്ള എന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ കുറിച്ച് ആർക്കറിയില്ല, ഈ മൂഢന്മാരായവർക്ക് അറിയാനായിട്ട് സാധിക്കില്ല. അവരെന്ത് ചെയ്യും, ഭഗവാനെ നിന്ദിക്കും മനുഷ്യരൂപത്തില്. പക്ഷെ അവർക്ക് ഭഗവാനെ കുറിച്ചും അറിയാത്തത് കൊണ്ടാണ് അവർ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഭഗവാനെ നിന്ദിച്ചു കൊണ്ടിരിക്കുന്നത്. മോഹാശ മോഹ കർമാണോ മോഹജ്ഞാനാചിചേതസഃ രാക്ഷസീം ആസുരീം ചൈവ പ്രകൃതി മോഹിനീം ശ്രുതഃ. ഇങ്ങനെ മോഹിതരായവർ അസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകും. അപ്പൊ അങ്ങനെ മോഹിതരായി കഴിഞ്ഞാല് ആസുരങ്ങളായിട്ടുള്ള നിരീശ്വരവാദപരങ്ങളായിട്ടുള്ള ആശയങ്ങളാൽ അവരെല്ലാം ആകർഷകരായിട്ട് മാറും. ആ മോഹാവസ്ഥയില് മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനവും എല്ലാം പാഴായി പോകും. ഇപ്പൊ ആരെ കുറിച്ചാ പറഞ്ഞത്, ആസുര സ്വഭാവികളെ കുറിച്ചാ പറഞ്ഞത് അല്ലെ. ഈ ആസുര സ്വഭാവത്തിലുള്ളവര് നിരീശ്വരവാദപരമായിട്ടുള്ള കാര്യങ്ങളിലാണ് അവർക്ക് ആകൃഷ്ടനാകുന്നത്. അതുകൊണ്ട് തന്നെ അവര് മുക്തിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങള്, ഫലോദിഷ്ട കർമ്മങ്ങള്, ജ്ഞാനം നേടിയതൊക്കെ അവരെന്തായിട്ട് പോകും, പാഴായിട്ട് പോകും. കാരണം അവര് ആസുര സ്വഭാവികളാണ്, നിരീശ്വരവാദപരമായിട്ടുള്ള കാര്യങ്ങളിലാണ് അവർക്ക് ആകൃഷ്ടരാകുന്നത്. അപ്പൊ ഇത് രണ്ട് പറഞ്ഞത് ആസുര സ്വഭാവത്തിലുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. ഇനി മഹാത്മാക്കളെ കുറിച്ച് എന്താ പറയുന്നത്, മഹാത്മനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിതഃ ഭജന്ത്യാനന്യ മനസ്സോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യനുമായ പരമപുരുഷനാണ് ഞാനെന്ന് അറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ മുഴുകുന്നു. നേരെ മറിച്ച് ഭഗവാനെ ആരാധിക്കുന്ന ഭക്തിയുള്ളവർ, അതല്ലെങ്കിൽ ശുദ്ധ ഭക്തന്മാര്, അവരെങ്ങനെയാണ്, വ്യാമോഹം ബാധിക്കാത്തവരാണ്. അവരെ സംരക്ഷിക്കുന്നത് ആരാണ്, ദൈവിക പ്രകൃതി, ഭഗവാന്റെ യോഗമായ അല്ലെങ്കിൽ രാധാറാണി ആണ് അവരെ സംരക്ഷിക്കുന്നത്. അവര് ഭഗവാനെ എങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നത്. സർവഭൂതങ്ങൾക്കും ആദി കാരണനാണ് ഭഗവാൻ, അവ്യനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്, ഭഗവാന്റെ സേവനത്തില് മുഴുകുന്നത്. ദിവ്യശക്തിയിൽ സ്ഥിതി ചെയ്യുന്നത് എന്നാണ് ഈ പരമാത്മാവിന്റെ ഒരു പരമാത്മാവിന്റെ പ്രധാന ലക്ഷണം എങ്ങനെയാണ്, അവര് ദിവ്യശക്തിയിൽ സ്ഥിതി ചെയ്യുന്നത്. അതായത് അവര് യോഗമായുടെ നിയന്ത്രണത്തിലായിരിക്കും, ഭൗതിക പ്രകൃതിക്ക് അതീതനല്ല. ഭൗതിക പ്രകൃതിയിലാണെങ്കിൽ ആരാണ് സംരക്ഷിക്കുന്നത്, ദുർഗാദേവിയാണ് സംരക്ഷിക്കുന്നത്, മഹാമായയാണ് സംരക്ഷിക്കുന്നത്. ഇവിടെ യോഗമായുടെ സംരക്ഷണത്തിലാണ്. ഭഗവാന്റെ ഭക്തന്മാർ അങ്ങനെയായിരിക്കും. കാരണം ഭഗവാന്റെ ഭക്തന്മാർ എപ്പോഴും ഭഗവാനെ ദ്വിബീജ രൂപത്തില്, ശ്രീകൃഷ്ണ രൂപത്തില് കാണാനാണ് അവർക്ക് താല്പര്യം. ഒരിക്കലും അവർക്ക് എന്തില്ല, ചതുർഭുജ രൂപത്തില്, നാരായണ രൂപത്തില് ഭഗവാനിൽ ഒരിക്കലും അവർക്ക് ആകർഷണം വരുന്നില്ല. അവർക്ക് ഭഗവാന്റെ ആ ശ്രീകൃഷ്ണ രൂപത്തിലാണ് ആർക്ക് താല്പര്യമുള്ളത്, ഭഗവാന്റെ ഭക്തന്മാർക്ക് താല്പര്യമുള്ളത്. അവരെപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കും, മഹാത്മാക്കള് സതതം കീർത്തയന്തോ മാം യദന്തശ്ചാദൃഢാവൃതഃ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ. എല്ലായ്പ്പോഴും ഭഗവാന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചും എന്റെ മുന്നിൽ പ്രണമിച്ചും ഇവർ നിരന്തരം ഭക്തിയോടെ എന്നെ ആരാധിക്കുന്നു. അപ്പൊ അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും, മഹാത്മാക്കള് ഭഗവാനെ കീർത്തിച്ചു കൊണ്ടിരിക്കും, ഭഗവാന്റെ മുന്നിൽ നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തിക്കുന്നു, പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഇതൊക്കെ ആര് ചെയ്തുകൊണ്ടിരിക്കും, ഭഗവാന്റെ ഭക്തന്മാര് ചെയ്തുകൊണ്ടിരിക്കും. മറ്റുള്ളവരാണെങ്കിലും നിരീശ്വരവാദികള് ഭഗവാൻ ഒരിക്കലും
ഭഗവാനായിട്ട് കാണുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അവരുടെ ചെയ്തതൊക്കെ അവരിന്ന് ഇല്ലാതായിട്ട് പോകും. പക്ഷെ ഭക്തന്മാര് ഭഗവാനെ നിരന്തരം കീർത്തിച്ചും ഭഗവാന്റെ മുന്നിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ടും ഭഗവാനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ആര്? ഭക്തന്മാര്. ഒരു സാധാരണ മനുഷ്യനെ നമുക്ക് മുദ്രയടിച്ച് മഹാത്മാവാക്കി മാറ്റാൻ സാധിക്കില്ല. അതിൽ എന്ത് വേണം? സ്വാഭാവികമായിട്ടും ഉണ്ടാവേണ്ട ഒരു ലക്ഷണമാണ് ഇതെല്ലാം തന്നെ. കാരണം ആ ഭഗവാൻ ആരാണെന്ന് മനസ്സിലാക്കി ആ മഹത് ഗുണങ്ങള് ആര് കീർത്തിച്ചുകൊണ്ടിരിക്കും? മഹാത്മാക്കള് കീർത്തിച്ചുകൊണ്ടിരിക്കും. മറ്റുള്ളവർക്ക് ഇതൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഈ മഹാത്മാവിന് ഇതല്ലാതെ വേറൊന്നും ചെയ്യാനില്ല. കാരണം അയാൾക്ക് എന്ത് മാത്രമേ ഉള്ളൂ? ഭഗവാനെ കുറിച്ച് കീർത്തിക്കാന്നല്ലാതെ വേറെ ഒന്നും അദ്ദേഹം ചിന്തിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി, ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഭഗവാന് ചില എന്താ പറയാ, ഭഗവാനെ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ചില വ്രതങ്ങള്, അതായത് ഭഗവാന്റെ അവതാര ദിനം, ഏകാദശി തുടങ്ങിയ ഇതൊക്കെ എടുക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട്, സാമീപ്യ ലബ്ധിക്കായിട്ട് അത്യന്തം ആഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ട് മഹാത്മാരായിട്ടുള്ള ആചാര്യന്മാര് നിശ്ചയിച്ചിട്ടുള്ളതാണ് ഇത്തരത്തിലുള്ള വ്രതങ്ങള്. ആ വ്രതങ്ങളൊന്നും പിഴയ്ക്കാതെ തന്നെ ആരനുഷ്ഠിച്ചു പോകും? ഇത്തരത്തിലുള്ള മഹത് വ്യക്തികള് അനുഷ്ഠിച്ചു പോകും. കാരണം ഇതൊക്കെ ഈ ആത്മീയ ലോകത്തിലേക്ക് പോകാനായിട്ട്, ഭഗവാന്റെ സാമീപ്യത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള വ്രതങ്ങളാണിത്. അപ്പൊ ഇതൊക്കെ ആര് ചെയ്യും? മഹാത്മാക്കള് ചെയ്തുകൊണ്ടേയിരിക്കും. ജ്ഞാനയജ്ഞേന ചാപ്യേന യജന്തോ മാമുപാസതേ ഏകത്വേന പൃഥക്തേന ബഹുധാ വിശ്വതോ മുഖം. ജ്ഞാനാർജനം കൊണ്ട് യജ്ഞം ചെയ്യുന്ന മറ്റു ചിലർ സർവേശ്വരനെ അദ്വിതീയനായിട്ടും ബഹുരൂപനായിട്ടും വിശ്വതോമുഖനായിട്ടും ആരാധിക്കുന്നു. ഇനി വേറൊരു കൂട്ടരെ കുറിച്ച് പറയാണ്. ഇവരെങ്ങനെയാണ് ഭഗവാൻ എങ്ങനെ ആരാധിക്കും? അദ്വിതീയനായിട്ടും ബഹുരൂപനായിട്ടും വിശ്വതോമുഖനായിട്ടും ആയിരിക്കും ആരാധിക്കുന്നത്? ഭഗവാൻ ആരാധിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരെയാണ് ഇവിടെ പറയുന്നത്. എന്താണ് പറയുന്നത്? ഒന്ന് നമ്മൾ പറഞ്ഞു, മഹാത്മാവ്, തികഞ്ഞ കൃഷ്ണാവബോധമുള്ള ഭക്തന്മാരാണ് ആര്? ശുദ്ധ ഭക്തന്മാരാണ് മഹാത്മാക്കള്. രണ്ടാമത്തത്, മഹാത്മാവായില്ലെങ്കിലും ഭഗവാൻ ആരാധിക്കുന്നവരുണ്ട്. അതാണ് നമ്മൾ 7ാം അധ്യായത്തിൽ പഠിച്ച ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി, അതായത് ദുഃഖിതൻ ധനകാംക്ഷി ജ്ഞാനി ജിജ്ഞാസു. അതാണ് രണ്ടാമത്. അവര് മഹാത്മാക്കളല്ല, പക്ഷെ അവരെന്താണ്? ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ഭഗവാൻ ആരാധിക്കുന്നു. ഇനി അതിനേക്കാളും താഴെ വരുന്നതാണ് എന്ത്? ഭഗവാനെ ഏതെങ്കിലും രൂപത്തിൽ വിഭാവനം ചെയ്ത് ആരാധിക്കുന്നവർ, അതായത് മറ്റുള്ള ദേവി ദേവതന്മാരെയൊക്കെ ആരാധിക്കുന്നു. അപ്പൊ ഭഗവാനാണെന്ന് പറയുന്നു. അപ്പൊ അവരുടെ രീതിയിൽ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആരായിരിക്കും? മഹാദേവനായിരിക്കും, ഗണപതി ആയിരിക്കും. അങ്ങനെ ഭഗവാന്റെ ഏതെങ്കിലും രൂപത്തിൽ വിഭാവനം ചെയ്ത് അതിനെ ആരാധിക്കുന്നവരാണ് എന്ത് പറയുന്നത്? ഒരെണ്ണം പറഞ്ഞത്, അതായത് ഏതാണ് അതിൽ പറഞ്ഞ? ബഹുമുഖം അല്ലെ? ബഹുരൂപനായിട്ട് ആരാധിക്കുന്നവർ പറഞ്ഞാല് ഭഗവാനെ ഏതെങ്കിലും രൂപം വിഭാവനം ചെയ്ത് ആരാധിക്കുന്നവരാണ് ആര്? ബഹുരൂപത്തില് ഭഗവാൻ ആരാധിക്കുന്നത്, അതായത് മറ്റുള്ള ദേവി ദേവന്മാരെ ആരാധിക്കുന്നവര്. രണ്ടാമത്തത് ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവര്, അതായത് ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറഞ്ഞാല് ഭഗവാനാണ്. ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാൻ നിറഞ്ഞു നിൽക്കുകയാണല്ലോ. അപ്പൊ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് തന്നെ എന്താണ്? അപ്പൊ ഭഗവാനാണെന്ന് വിചാരിച്ച് ആ ഭഗവാന്റെ ആ വിശ്വരൂപത്തെ ആരാധിക്കുന്നവര് രണ്ടാമത്തെ കൂട്ടര്. അവരാണ് വിശ്വരൂപത്തെ ആരാധിക്കുന്ന രണ്ടാമത്തെ കൂട്ടര്, വിശ്വതോമുഖനായിട്ട് ആരാധിക്കുന്നത്. ഇനി താനും ഭഗവാനും ഭിന്നരല്ലാന്ന ബോധ്യത്തോടെ ഭഗവാനെ ആരാധിക്കുന്നവര്, അവരാണ് എന്ത്? അദ്വിതീയർ എന്ന് പറഞ്ഞത്. അതായത് താനും ഭഗവാനും ഒന്ന് തന്നെയാണ്. അപ്പൊ പിന്നെ ഭഗവാനെ ആരാധിക്കേണ്ട ആവശ്യമുണ്ടോ? തന്നെ ആരാധിച്ചാലും എന്തായി? ഭഗവാൻ ആരാധിക്കുന്നതിന് തുല്യമായെന്ന് വിചാരിച്ചിട്ട് തന്നെ ആരാധിക്കുന്നവരാണ് എന്ത്? ആത്മാരാധന ചെയ്യുന്നവരാണ് ഇത്. അപ്പൊ ഇവരൊക്കെ എന്താണ്? മഹാത്മാവിനെ താഴെയാണ് ആര് വരുന്നത്? ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി വരുന്നത്. അതിലും താഴെ വരുന്നവരാണ് ഈ പറഞ്ഞവരെല്ലാം തന്നെ. ആരാധനയുടെ പരമോന്നത വസ്തുവാണ് ആര്? ഭഗവാൻ. അപ്പൊ വിശ്വരൂപത്തെ ആരാധിക്കുന്നവരും ഇനി അതിനെ കുറിച്ച് രണ്ടെണ്ണത്തിനെ കുറിച്ച് പറയാണ്. ഇതിലൊന്നാമത്തെ തന്നെ അഹം ക്രതുരഹം യജ്ഞ സ്വാഥാഹാമഹം ഔഷധം മന്ത്രോഹാമഹമേ വാച്യ അഹം അഗ്നിരഹം ഹുതം. ക്രിയയും യജ്ഞവും ഞാനാകുന്നു, പിതൃക്കൾക്ക് നൽകപ്പെടുന്ന ഹവ്യവും ഔഷധവും അഭൗതിക മന്ത്രങ്ങളും ഞാനാണ്, അഗ്നിയും അതിൽ ഹോമിച്ചതും നെയ്യും ഞാൻ തന്നെ. അപ്പൊ ക്രിയ ഞാനാണ്,
യജ്ഞം ഞാനാണ്. പിതൃക്കൾക്ക് നൽകപ്പെടുന്ന ഹവ്യം, ഔഷധം, അഭൗതികമായിട്ടുള്ള മന്ത്രങ്ങള് എല്ലാതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെ. അതായത് ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ച യജ്ഞത്തിനും ക്രിയയ്ക്കും വേണ്ടി ഉപയോഗിച്ച അഗ്നിയും അതിൽ ഹോമിച്ച നെയ്യും എല്ലാം ആര് തന്നെയാണ്? എല്ലാം ഭഗവാൻ തന്നെയാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അടുത്തതിൽ പറയുന്നത് പിതാഹമസ്യ ജഗതോ മാതാ ദാതാ പിതാമഹഃ വേദ്യം പവിത്രമോകാരം ഋസാമായജുരേവച. ലോകത്തിന്റെ അച്ഛനും അമ്മയും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും എന്നെ കുറിച്ച് പവിത്രമാകുന്നതും പ്രണവവും ഋക്ക് സാമ യജുർവേദങ്ങൾ എല്ലാം ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. അപ്പൊ ലോകത്തിന്റെ അച്ഛനും അമ്മയും രക്ഷകനും പിതാമഹനും എല്ലാം ഞാൻ തന്നെയാണ്. അറിയേണ്ടത് എന്നെ കുറിച്ചാണ്, പവിത്രമാകുന്നത് ഞാൻ തന്നെയാണ്. പിന്നെ പ്രണവമായിട്ടുള്ളതും ഋക്ക് സാമ യജുർവേദങ്ങൾ എല്ലാം ആര് തന്നെയാണ്? എല്ലാം ഞാൻ തന്നെയാണെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഗതിർ ഭർത്ത പ്രഭു സാക്ഷി നിവാസ ശരണം സുഹുർ പ്രഭവ പ്രളയ സ്ഥാനം നിധാനം ബീജമവ്യയം. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെ അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. ലക്ഷ്യം ആരാണ്? ഭഗവാനാണ്. ഭരണകർത്താവ് പ്രഭു, എല്ലാവരുടെയും പ്രഭുവും എല്ലാറ്റിന്റെയും സാക്ഷിയും എല്ലാവരുടെയും വാസസ്ഥാനവും ആശ്രയവും എല്ലാം ആരാണ്? ഭഗവാൻ തന്നെയാണ്. സൃഷ്ടി സംഹാരം എല്ലാറ്റിന്റെയും അടിസ്ഥാനം ശാശ്വതമായ ബീജവും ആര് തന്നെ? ഭഗവാൻ തന്നെയാണ്. കാരണം ഭഗവാനാണ് എല്ലാവർക്കും ബീജം പ്രദാനം ചെയ്തത്. ഭഗവാൻ പറഞ്ഞു അതൊക്കെ അല്ലെ. എല്ലാറ്റിന്റെയും അടിസ്ഥാനം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാനോട് പറയുന്നത്. കൃഷ്ണന്റെ വ്യത്യസ്ത ശക്തി കേന്ദ്രങ്ങളോട് അടുക്കുന്നതും പരോക്ഷമായ കൃഷ്ണ സാമീപ്യമാണ്. പക്ഷെ ഒരാൾ നേരിട്ട് കൃഷ്ണനെ സമീപിക്കുകയാണ് വേണ്ടത്. അത്രയും സമയവും ശക്തി നഷ്ടപ്പെടുത്താതെ കഴിക്കാമല്ലോ. അതായത് ഭഗവാന്റെ വ്യത്യസ്ത ശക്തികളോട് അടുക്കുന്നതും എന്താണ്? പരോക്ഷമായിട്ട് ഭഗവാനെ സമീപിക്കുന്നത് തന്നെയാണ്. പക്ഷെ നമുക്ക് എന്താ വേണ്ടത്? ശരിക്കും നേരിട്ട് ഭഗവാനെ സമീപിക്കുക എന്നുള്ളതാണ് വേണ്ടത്. അതിന്റെ പ്രശ്നം എന്താ പറയുന്നത്? ഒരു കെട്ടിടത്തിന്റെ മുകളിലേക്ക് കയറാൻ നമുക്ക് ലിഫ്റ്റിലൂടെ പോകാം, സ്റ്റെപ്പ് കയറി പോകാം. അപ്പോ നമുക്ക് ഏതാണ് നല്ലത്? ലിഫ്റ്റിൽ പോകുന്നതാണ് നല്ലത്. അതേപോലെയാണ് ഭഗവാനോട് നേരിട്ട് സമീപിക്കുന്നതും ഭഗവാന്റെ ശക്തികളെ സമീപിച്ചാലുള്ള വ്യത്യാസം. എടുത്തിട്ട് നിർത്താം. തപാമ്യാഹമഹം വർഷം നിഗ്രഹണാമൃത്സുജാമി ച അമൃതം ചൈവ മൃത്യുശ്ച സദാ സച്ചാർഹമർജുന. അല്ലയോ അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു. മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെയാണ്. ഞാനാണ് മൃത്യുവും അമൃതവും ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. അപ്പോ എല്ലാവർക്കും ഊർജം പ്രദാനം ചെയ്യുന്നത് ഞാനാണ്. മഴ പെയ്യിക്കുന്നത് ഞാനാണ്. മഴ നിർത്തുന്നത് ഞാനാണ്. അമൃതമായിട്ടുള്ളതും മൃത്യുമായിട്ട് വരുന്നതും ആത്മാവായിട്ടും ജഡവസ്തുവായിട്ടും എല്ലാം ആര് തന്നെയാണ്? എല്ലാം എന്നിൽ തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞു. അതായത് എല്ലാറ്റിന്റെയും അടിസ്ഥാനം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ നമുക്കിവിടെ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ കൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णवृद्धि की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताई गौर प्रेमानंदे। हरि हरि बोल। हरे कृष्ण। ഒമ്പതാമത്തെ അധ്യായത്തിൽ പറയുന്ന രാജഗുഹ്യ യോഗം എന്താണ്? രാജവിദ്യ രാജഗുഹ്യ യോഗം എന്ന് പറയുന്നത് എന്താണ്? എന്തിനെ കുറിച്ചാണ് പറയണത്? ഭക്തിയുത സേവനത്തെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് ഇതില് പറയുന്നത്. രഹസ്യമായ ജ്ഞാനത്തിന്റെ മഹത്വങ്ങൾ എന്തൊക്കെയാണ്? ഭഗവാനെ സേവനം ചെയ്യുക. ഭഗവാന്റെ സേവനം. രഹസ്യമായ ജ്ഞാനത്തിന്റെ മഹത്വങ്ങൾ എന്തൊക്കെയാണ്? പവിത്രവും നേരിട്ട് ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നതും ശാശ്വതവും പിന്നെ ഉള്ളതും സന്തോഷത്തോടെ ചെയ്യാൻ സാധിക്കുന്നതുമാണ് അതല്ലേ. അങ്ങനെയല്ലേ പറഞ്ഞ? അത് ശാശ്വതമായിട്ടുള്ളതാണ്, സന്തോഷത്തോടെ ചെയ്യാൻ സാധിക്കുന്നതാണ്, ധർമ്മത്തിന്റെ പരിപൂർണതയാണ്, നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നതാണ്. ഭഗവാനെ ആരാധിക്കുന്ന 3 രീതികൾ എന്തൊക്കെയാണ്? അതിദീവനായും ബഹുരൂപനായും വിശ്വതോമുഖനായും. അതല്ല, അങ്ങനെയല്ല അത് പറയുന്നത്.
മൂന്ന് രീതിയിൽ പറയുമ്പോ മൂന്ന് രീതിയിൽ പറഞ്ഞത് ഒന്ന് മഹാത്മാക്കൾ എന്ന് പറയുമ്പോ എങ്ങനെയാണ്? ഭഗവാന് ശുദ്ധഭക്തന്മാര് എന്താണ്? അവരെല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ഭഗവാൻ ആരാധിക്കുന്നവരാണ് ആര്? ശുദ്ധഭക്തന്മാര് അല്ലെ? അതാണ് ഒന്നാമത്തവര് ശുദ്ധഭക്തന്മാര്. രണ്ടാമത്തവര് പറഞ്ഞത് ഏതാണ്? രണ്ടാമത്തത് ഏത്? 4 സുകൃതികൾ. ഏതെങ്കിലും ഒരു രൂപത്തിൽ വിഭാവനം ചെയ്ത് ആരാധിക്കുന്നു. അതെ, അവരെന്ന് വെച്ചിട്ടുണ്ടെങ്കില് സുകൃതികൾ എങ്ങനെയാണ്? അവരുടെ എന്തെങ്കിലും ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഭഗവാൻ ആരാധിക്കുന്നവര് അല്ലെ? സുകൃതികള്. ഇനി അടുത്തത് പറഞ്ഞത് ഏതാണ്? ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നു. അപ്പൊ രണ്ടെണ്ണം. മൂന്നാമത്തെ പറയുന്നത് മൂന്നാമത്തേല് 3 കാര്യങ്ങൾ പറഞ്ഞു. അതായത് ഒന്ന് എന്തായിട്ടാണ്? ബഹുമുഖനായിട്ടും, ഒന്ന് വിശ്വരൂപനായിട്ടും, വേറെ ഒരെണ്ണം അദ്വിതീയനായിട്ടും അല്ലെ? അതായത് അതാണ് 3 കാറ്റഗറിയിൽ പറഞ്ഞത്. ഒന്ന് ബഹുമുഖനായിട്ട് ആരാധിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മള് ഭഗവാന് തന്നെയാണ്, മറ്റുള്ള എല്ലാ ദേവന്മാരും ഭഗവാന് തുല്യനാണെന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ ആരാധിക്കില്ലേ? അവരാണ് ബഹുമുഖനായിട്ട് ഭഗവാൻ ആരാധിക്കുന്നത്. ഒരു ഫോട്ടോ ഭഗവാൻ വെച്ചിട്ട് നമ്മൾ ആരാധിക്കും ഭഗവാനാണെന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുന്നത്. കാരണം എല്ലാം തരുന്നത് ഗണപതിയാണ്. അപ്പൊ അതേപോലെ തന്നെ ദേവീദേവന്മാരെ വെച്ചിട്ട് ആരാധിക്കുന്നത്. രണ്ടാമത്തെ പറയണത് അതില് അദ്വിതീയനായിട്ട്, അതായത് ഞാനും ഭഗവാൻ ഒന്നാണെങ്കിൽ എന്ത് മതി? എന്നെ തന്നെ ആരാധിച്ചാൽ മതിയല്ലോ, എനിക്ക് ആത്മാരാധന ചെയ്താൽ മതിയല്ലോ. അത് രണ്ടാമത്തത്. പിന്നെ അതിൽ മൂന്നാമത്തെ പറയണത് വിശ്വോത്മുഖനായിട്ട് അല്ലെ? വിശ്വരൂപം ഈ ഭൗതിക പ്രപഞ്ചം മുഴുവൻ ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നതാണെന്ന് ചിന്തിച്ചുകൊണ്ട് ഭഗവാൻ ആരാധിക്കുന്നത്. ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാനാണെന്ന് ചിന്തിച്ച് ആ വിശ്വരൂപം എന്ന് വെച്ചാൽ ഭഗവാന്റെ ആ വിശ്വരൂപം എന്ന് പറഞ്ഞ എന്താണ്? ഭൗതിക പ്രപഞ്ചത്തിൽ മാത്രം കാണിച്ച രൂപമാണ്. അങ്ങനെ അത് ആരാധിക്കുന്നത് വിശ്വപ്രപഞ്ചാണെന്ന് ചിന്തിച്ചുകൊണ്ട് ഭഗവാൻ ആരാധിക്കുന്നത് മൂന്നാമത്തത്. അപ്പൊ അങ്ങനെ 3 തരത്തിൽ കാറ്റഗറി പറയുമ്പോ ഒന്ന് മഹാത്മാക്കള്, 2 4 സുകൃതികള്, മൂന്നാമത്തത് എന്താണ്? അദ്വിതീയനും വിശദോമുഖനും വിശ്വരൂപനും ബഹുരൂപനും. അതാണ് കേട്ടോ. മനസ്സിലായോ?